ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് ഇവിടെ നല്ല സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചെറുപയറിൻ്റെ കറിയായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് ചോറിൻ്റെ ഒപ്പം, പുട്ടിൻ്റെ ഒപ്പം, അപ്പത്തിൻ്റെ ഒപ്പം ഒക്കെ കഴിക്കാൻ പറ്റും. നല്ല കിടിലൻ ഒരു കറിയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് ചെറുപയർ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ചെറുപയറിനെ നല്ലതുപോലെ ഒന്ന് കഴുകി ക്ലീൻ ആയിട്ട് എടുക്കാം. നമ്മളിത് നന്നായി കഴുകി ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കറിലേക്ക് അതിനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു 3 കപ്പോളം വെള്ളം ഒഴിക്കണം. എന്നിട്ട് നമുക്കിതിനെ കുക്കറൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കണം. അപ്പം അതിന് മുമ്പായിട്ട് അതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പിടണം. അതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് ഇതിനെ വേവിച്ചെടുക്കാം. അപ്പോൾ അതേ നമ്മുടെ ചെറുപയർ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായി വെന്ത് വന്നു. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. ഇനി ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കണം. ഓയിലൊന്നും നല്ലതുപോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കുക. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു 1 ടേബിൾ സ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുക. ജീരകം ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 കപ്പ് സവാള ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിനെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ അതോടൊപ്പം തന്നെ അതിലേക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ഇതിനെ എല്ലാത്തിനെയും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കുഞ്ഞാക്കി കട്ട് ചെയ്ത വെളുത്തുള്ളിയാണ്. പിന്നെ നമ്മൾ നീളത്തിൽ അരിഞ്ഞു വെച്ച പച്ചമുളക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നമുക്ക് വേഗം ഒന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയായിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് വഴറ്റിയെടുക്കാം. നമ്മൾ സവാളയും ഈ പച്ചമുളകൊക്കെ നല്ലതുപോലെ വഴണ്ട് കിട്ടണം. അപ്പോൾ ദേ ഇവിടെ നന്നായിട്ട് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ചേർക്കാനുണ്ട്. അപ്പോൾ നമ്മളിവിടെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവിനനുസരിച്ച് മുളക് പൊടിയൊക്കെ എടുക്കുക. ഞാനിപ്പോൾ ഇവിടെ വളരെ കുറച്ചായിട്ടാണ് കേട്ടോ പൊടികളൊക്കെ എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഒരു 1/2 തക്കാളി നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. തക്കാളി അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. തക്കാളി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. ഇനി നമുക്ക് ഇതിനൊന്ന് മൂടി വെച്ചിട്ട് തക്കാളിയൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതേ നമ്മൾ മൂടി വെച്ചിട്ട് തുറന്നിട്ടുണ്ട്. ഇപ്പം എല്ലാം നന്നായി തക്കാളിയൊക്കെ ഇവിടെ വെന്ത് നന്നായി ചുരുങ്ങിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് മിക്സ് ചെയ്യുക. നമ്മുടെ ഈ തക്കാളിയൊക്കെ ഉടയാത്തതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കയ്യിലോണ്ടൊന്ന് ഉടച്ച് കൊടുക്കണം. ഇനി അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ചെറുപയർ ഇട്ട് കൊടുക്കാം. പിന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ വേഗം ഒന്ന് തിളച്ച് കിട്ടാനായിട്ട് നമുക്ക് ഇതിനൊന്ന് മൂടി വെക്കാം. അപ്പോൾ അതായത് നമ്മുടെ കറി ഇവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കറി ഇവിടെ റെഡിയായി. നമുക്ക് ഇതിനൊരു ബൗളിലേക്ക് മാറ്റിക്കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ് കേട്ടോ. നമുക്ക് ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. കുട്ടികൾക്കൊക്കെ വളരെ നല്ലതാണ് ചെറുപയർ. അപ്പോൾ ഇതേപോലെയൊക്കെ കറിയൊക്കെ ഉണ്ടാക്കി കൊടുത്താലുണ്ടെങ്കിൽ അവർ എന്തായാലും തീർച്ചയായിട്ടും ഇത് കഴിക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി ഒരു പുതിയ വീഡിയോയുമായി ഞാൻ പിന്നീട് വരുന്നതാണ്. ഓക്കേ, താങ്ക് യു.